ഇപ്പം ഇവിടെ വെച്ച് സ്റ്റാർട്ടായി കാണിക്കാൻ പറ്റത്തില്ല. പറ്റുവാണെങ്കിൽ ഞാൻ ക്ലിപ്പിൽ ആഡ് ചെയ്യാം. ഓ ചേട്ടാ guys, welcome back to a new vlog. This is me, Sailorman. എനിക്ക് നേരത്തെ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാക്കുന്ന രീതിയിൽ ഇൻട്രോ ഒക്കെ എടുക്കണമെന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ അപ്പോഴത്തേക്ക് ഡെമോണൊക്കെ വന്ന് പെട്ടെന്ന് പോകാം എന്നുള്ള രീതി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾ. അപ്പം പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ കരുതി അതൊരു വ്ളോഗാക്കി എടുക്കാം. എന്തായാലും നമ്മുടെ ചാനലിൽ വീക്കിലി ഒരു വീഡിയോ വെച്ചായിരുന്നു വരുന്നത്. ഞാനത് വീക്കിലി 2 വീഡിയോ ആയിട്ട് ഇടാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്ക്. ഇപ്പം മുന്നോട്ട് ഇപ്പം തുടങ്ങാമെന്ന് വെച്ച്. നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല സാർ, അത് വേണ്ട, ഒന്നും പറയണ്ട. വീക്കിലി 2 വീഡിയോസെങ്കിലും ഇടാമെന്ന് കരുതി. അപ്പം ഇപ്പം എന്തായാലും നേരെ ആലപ്പുഴയിലോട്ടാണ് പോകുന്നത്. അപ്പം ആലപ്പുഴ നമ്മുടെ KTM ഷോറൂമിലോട്ടാണ് പോകുന്നത്. കുറേ നാളായി KTMൻ്റെ ഷോറൂമിലോട്ടൊക്കെ പോയിട്ട് തന്നെ. കാരണം പണ്ട് RC 390 ഉള്ള സമയത്ത് പോയതാണ്. ഇപ്പോൾ കുറേ ആയി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പം ഇപ്പം ഇന്നലെ ഇതുപോലെ ലൈക്ക് ഷൂട്ടിനൊക്കെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 2 പേരും കൂടെ. അപ്പം അതിന് സർവീസുണ്ട്. അപ്പം ഫുൾ ചെക്കപ്പും സർവീസും ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് പ്ലാൻ ചെയ്തു ഞങ്ങളെന്നാൽ ഇന്ന് പോവാം, നമുക്ക് പോകാം, എനിക്കൊരു വ്ളോഗ് പോലെ എടുത്ത് നമുക്ക് പോകാമെന്ന് കരുതി. അങ്ങനെയാണ് ഇന്ന് ഇപ്പം ഇറങ്ങിയത്. ഇപ്പം സമയം 10 മണിയായി, അറൗണ്ട് 10 മണിയായി. അപ്പം പോകുന്നതാണ് ഡെമോണ്. അപ്പം പുള്ളി ഫ്രണ്ടിൽ പോകുന്നുണ്ട്, നമ്മൾ ബാക്കിൽ. പിന്നെ ഹരിയുണ്ട്. അപ്പം വണ്ടി അവിടെ കൊടുത്തിട്ട് പിന്നെ അവിടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടി നിങ്ങൾക്ക് നോക്കിയാൽ ഒരു പക്ഷേ കാണാം. എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐഡി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നേരെ ചെക്ക് ചെയ്യും. ഒരുപാട് ലൈക്ക് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട് ഞാൻ പൊതുവേ. അപ്പം ഈ ഇൻസ്റ്റയിലായിരുന്നു ആദ്യമേ ഫുൾ ആക്റ്റീവും കാര്യങ്ങളും ഒക്കെ. പിന്നെയാണ് ഞാൻ യൂട്യൂബിലോട്ട്, എല്ലാവരും പറഞ്ഞ് യൂട്യൂബിലോട്ട് നോക്കുക. അങ്ങനെയാണ് പിന്നെ യൂട്യൂബിലോട്ട് തന്നെ ഞാൻ ഇറങ്ങിയത് തന്നെ. അബദ്ധം പറ്റുമോ സാറേ? എങ്ങനെ അബദ്ധം? അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി, കുറേ വീഡിയോസൊക്കെ കാണാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 30% ആൾക്കാരും ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാരാണെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോസ് കാണുന്നത് യൂട്യൂബിൽ. ബാക്കിയുള്ളതെന്ന് തോന്നുന്നു അല്ലാതെ യൂട്യൂബിൽ നിന്ന് വന്ന് സബ്സ്ക്രൈബേഴ്സായിട്ട് കാണുന്നവർ. എനിവേ, താങ്ക്സ് ഫോർ സപ്പോർട്ടിങ്. ഓക്കെ, ഇപ്പോൾ തോട്ടപ്പള്ളി എത്തി. പിന്നെ മറ്റേ ഹോണ്ടയുടെ എന്തോ എൻ്റെ പേരെന്തോ വരുന്നു, മറന്നുപോയി. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പം അതിൻ്റെ കുറച്ച് സർവീസും കാര്യങ്ങളും അതുവരെ നമ്മളവിടെ പോസ്റ്റ് ആയിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലപ്പുഴയിലോട്ട് പോകും. ആലപ്പുഴ മറ്റേ ലൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പം ആ ബീ സൈഡിൽ എനിക്ക് തോന്നുന്നു പോലീസുകാരൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഈ ക്യാമറയൊക്കെ ഇപ്പോൾ അലൗഡ് അല്ല. ആ ഒരു തൊല്ല കാരണമാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. പിന്നെ എക്സോസും ഉണ്ട്, അതുകൊണ്ട് അത് ശരിയാ. ഇനി അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാനിങ് ഒക്കെ ഇട്ടേക്കുന്നത്. പിന്നെ നൈസായിരുന്നു ഫുഡൊക്കെ അടിക്കണം. മസ്റ്റ് വീഡിയോ ആണ്. സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ അവിടെ നല്ല അടിപൊളി സ്പോട്ടാണ്. എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സെയിലർമാൻ ആക്കിയ ഒരു സ്പോട്ടെന്ന് പറയുന്ന അതാണ്. ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഫോട്ടോയും ഞാനിവിടെ മെൻഷൻ ചെയ്യാം. ആ ഒരു ഫോട്ടോയാണ് ഞാൻ ഇത്രയും ഒരു എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇത്ര ഒരു ഫോളോവേഴ്സ് കൂടാനും കുറേ പേജസുകൾ അന്ന് KTM ഒഫീഷ്യൽ ഗ്രൂപ്പിലൊക്കെ വന്നായിരുന്നു. ഇവന്മാരെ ഇപ്പോൾ ഉള്ളവന്മാരൊക്കെയാണ് ഈ പ്രശ്നം. സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വമല്ലേ. എന്നിട്ട് എന്തുവാന്ന് അപ്പം ആ ഒരു ഫോട്ടോയാണ് കുറേ പേജസുകൾ അന്ന് KTM ഇന്ത്യ ഒഫീഷ്യൽ ഗ്രൂപ്പിലൊക്കെ വന്നായിരുന്നു. എൻ്റെ ഒരു തുടക്കം, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞു സെയിലർമാൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം എനിക്കാണ് ഇതിന് മുമ്പേ ഉള്ള വണ്ടികൾ KTM RC 200 ആയിരുന്നു. അപ്പം 200ൽ നിന്ന് ഞാൻ പിന്നെ അപ്ഗ്രേഡ് ചെയ്തത് 390.
390 പിന്നെ അപ്ഗ്രേഡ് ചെയ്യുന്നതാണ് നമ്മളെ ഇവനെ എടുത്തത്, നമ്മുടെ Z900 എടുത്തത്. ഇപ്പോൾ Z900 എടുത്തിട്ട് ഇപ്പോൾ അറൗണ്ട് ഒരു 8 മന്ത് ആവുന്നേ ഉള്ളൂ, 7-8 മന്ത് ആവുന്നതേ ഉള്ളൂ. ഇതിന് മുമ്പുള്ളത് ഞാൻ ഒരു RC390 ആയിരുന്നു, അത് ഞാനിവിടെ മെൻഷൻ ചെയ്യാം, ഫസ്റ്റ് ലുക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് മോഡിഫൈ ചെയ്ത് യെല്ലോ കളറാക്കിയായിരുന്നു നമ്മുടെ Z1-ൽ. അപ്പം അത് ഞാനിവിടെ മെൻഷൻ ചെയ്യാം, ലൈക്ക് ഒരു ഫോട്ടോ പോലെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവനോടിൽ വന്നത്. എൻ്റെ ഏറ്റവും ഫസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ഞാൻ 2018 ആ വണ്ടി എടുക്കുന്നത്, KTM. എന്ന് വെച്ചാൽ പണ്ട് ഞങ്ങളുടെ ഏരിയയിൽ പറയാമല്ലോ ഒരു 2 RC ഉള്ളായിരുന്നു ആ ടൈമിൽ. ഞാൻ എടുക്കുന്ന ടൈമിൽ 2 RC. അത് ആ സമയത്തൊക്കെ ഭയങ്കര, ഈ വണ്ടി കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ. റയറാണ് സാധനം, 2 ഉള്ളായിരുന്നു ആ ടൈമിൽ. അതും എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു ഒരാൾ, മിച്ചുബായി. മിച്ചൂസിൻ്റെ വണ്ടി ഞാൻ അവിടെ കാണിക്കാം. അപ്പം പുള്ളിയുടെ വണ്ടി കണ്ടാണ് അന്ന് എനിക്ക് ഈ RCയുടെ ഒരു ഭ്രാന്ത് വരുന്നത്. RC വേണം അങ്ങനെ 2008 എന്ന് വെച്ചാൽ 2008 എന്ന് പറയുമ്പോൾ ഞാൻ +2 പഠിക്കുന്ന പ്രായത്തിലാണ് ഞാൻ 200 ഇറക്കുന്നത്. 200 അന്ന് 200 ലൈക്ക് ആ കളേഴ്സൊക്കെ മാറിയായിരുന്നു. അന്ന് വൈറ്റ് കളറായിരുന്നു, പക്ഷേ ബ്ലാക്ക് ഏടിയാണ് ഞാൻ പോയത്. എനിക്ക് ബ്ലാക്കിനോടുള്ള ഒരു ഇത് കാരണം, ക്രേസ് കാരണം ബ്ലാക്ക് ഇഷ്ടപ്പെട്ടാണ് പോയത്. പക്ഷേ ആ സമയത്ത് ബ്ലാക്ക് അവർ നിർത്തിയിട്ട് പുതിയൊരു എഡിഷനായിട്ട് വൈറ്റ് ആൻഡ് ഓറഞ്ചായിട്ട് അവർ ആ ടൈമിൽ ഇറക്കി. അപ്പം പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് 390 ആയിരുന്നത്. പിന്നെ ആ ടൈമിലൊക്കെ എന്ന് പറയുമ്പോൾ വീട്ടിലൊക്കെ KTM ഒരുപാട് ന്യൂസ് ഉണ്ടായിരുന്നു. ലൈക്ക് വണ്ടി ഇടിക്കുന്നു, KTM വണ്ടി, കൊലയാളി വണ്ടി, കാലൻ വണ്ടി, അങ്ങനെയൊക്കെ ഒരുപാട് ഗോസിപ്പുകളും. അതെനിക്കൊരു കുറ്റമായിട്ട് ഞാൻ പറയുന്നത് അത് ഓടിക്കുന്നവരുടെ ഒരു കുറ്റമാണ്. കാരണം നമ്മൾ ഹൈ പവർ കൊടുത്ത് ഓടിക്കുന്ന വെച്ചാൽ നമ്മൾ ഈ വണ്ടി ഇപ്പം തന്നെ ഇതിൽ വന്ന് കയറിയിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ത്രോട്ടിലിങ്ങനെ കൊടുക്കാൻ തോന്നും. കാരണം അമ്മാതിരി ഒരു ഇതാണ്, ഭയങ്കര സുഖമാണ്. അതിൽ ആ ഒരു ഫീലിൽ നമ്മളങ്ങ് ഓടിച്ചു പോകുന്നത്. ഇപ്പോൾ എൻ്റെ 390 ആണെങ്കിൽ പോലും ഡൂക്ക്, അന്ന് ഈ സമയത്ത് ഡൂക്ക് 390 ഉണ്ടായിരുന്നു, പക്ഷെ അന്ന് അത്രയ്ക്ക് ക്ലിക്കായി വന്നിട്ടില്ല ഈ ഒരു മോഡൽ. ഞാൻ ആ ടൈമിൽ എനിക്ക് RC ആയിരുന്നു ഭയങ്കര ഇഷ്ടം, RC390. അപ്പോൾ ഞാൻ RC വേണമെന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു RC. എനിക്ക് അന്നേരം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു RC390 ആ ടൈമിൽ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമിലാണ് അത് നടന്നില്ല. വീട്ടിലൊക്കെ ആകെപ്പാടൊരു കട്ട ശോകം എന്ന് പറഞ്ഞാൽ ഡാർക്ക് സീനാണ്. ഈ വണ്ടി KTM കൊലയാളി വണ്ടിയാണ്, നിനക്ക് ജീവിക്കണ്ടേ, അങ്ങനത്തെയൊക്കെ ഒരു സീൻ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ 1 മാസത്തോളം ഇങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് മന്താണ് ഞാൻ എനിക്കെന്നാൽ 200 മതി, കുറഞ്ഞ പവറേ ഉള്ളത്. അത് കുറേ കൺവിൻസ് ചെയ്യാൻ കുറേ പാടുപെട്ട്. അത് പിന്നെ ആൻറ്റിയൊക്കെയാണ് ആൻറ്റിയും അമ്മയൊക്കെ കൂടാണ് അപ്പായിട്ട് സംസാരിച്ച് കുറേ കൺവിൻസ് ചെയ്ത് എന്നിട്ട് ആ വണ്ടി എടുത്തത്. എന്നിട്ട് ആ വണ്ടി എടുത്തു. ഞാൻ എന്നിട്ട് ഒരു 1 മന്ത് 2 മന്തൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനത് ഒന്ന് കളർ ചേഞ്ച് ചെയ്യാവുന്നതിന് ഒരാശ വന്നു മനസ്സിൽ. ആ ടൈമിൽ ഈ കസ്റ്റം സ്റ്റോക്കേഴ്സ് എന്ന് പറഞ്ഞൊരു നമ്മുടെ Z1-ൻ്റെ തന്നെ ആയിരുന്നു പഴയൊരിത്. അപ്പം ആ സമയത്ത് അത് ഞാൻ മിച്ചൂസിൻ്റെ കണ്ടാണ് മിച്ചു അവിടെ കൊടുത്തത്. എനിക്കൊരു കൊതി. മിച്ചൂസ് ആ സമയത്ത് ഹെൽബോയെ കസ്റ്റം ചെയ്ത് ഇറക്കിയത്. ആദ്യമേ റെഡ് ഇന്ത്യൻ ആയിരുന്നു, അത് മാറ്റി. അത് എനിക്കായിട്ട് വലിയൊരു ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കസ്റ്റം ഷോക്കേസ് ചെയ്തപ്പം അത് മറ്റേ ഹെൽബോയ് അതൊരു സംഭവമായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അങ്ങനെ എനിക്കൊരു ഇത് തോന്നി, എനിക്കും കസ്റ്റം ചെയ്യണം, എനിക്ക് ഇതുപോലെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവരുടെ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് പോപ്പോയി ആയിരുന്നു, നമ്മുടെ കാർട്ടൂൺ ക്യാരക്ടർ. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ സമയത്ത് ഒരു പുള്ളി അമൽ എന്ന് പറഞ്ഞൊരു പുള്ളി സെയിലിനിട്ടേക്കുമായിരുന്നു. വണ്ടിയല്ല കിറ്റ്, വണ്ടി സെയിലിനിട്ടേക്കുമല്ല, കിറ്റ് സെയിലിനിട്ടേക്കുമായിരുന്നു. അപ്പം ഞാൻ മിച്ചൂസായിട്ട് ഇങ്ങനെ സംസാരിച്ചു. മിച്ചൂസ് ആ പുള്ളിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് പുള്ളി അങ്ങനെ ഒരു റേറ്റ് ഫിക്സ് ചെയ്ത് അത് എക്സ്ചേഞ്ച് ചെയ്ത് ഞങ്ങളുടെ കിറ്റ് തമ്മിൽ. അത് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. ഫോട്ടോസൊക്കെ എൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട് പോപ്പോയുടെയൊക്കെ. അപ്പം അങ്ങനെയാണ് അത് കസ്റ്റം ചെയ്ത്. പിന്നെ അത് കുറേ ഇങ്ങനെ കൊണ്ടു നടന്ന് അത് നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ആ ടൈമിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടായിരുന്നേ പോലും എനിക്ക് വലിയ റീച്ചസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. റീച്ചസും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ വണ്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു ക്യാരക്ടർ. പിന്നെ ഹെൽബോയും അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ വണ്ടി ഇറങ്ങി കസ്റ്റം ഷോക്കേസിൽ. പിന്നെ അതൊക്കെ കിട്ടി അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് അതെന്ന് വെച്ചാൽ ആ വണ്ടി കുറേ ഏകദേശം ഒരു 3 ഇയറോളം ഞാൻ ഓടിച്ച്, 3 വർഷത്തോളം ഓടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അത് വിൽക്കുന്നത്. ആ ടൈമിലൊക്കെ ഫുള്ള് ആലപ്പുഴ KTM ഷോറൂം,
അന്ന് കായംകുളത്തൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം അന്ന് ഫുള്ള് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴയായിട്ട് നല്ല കണക്ഷൻ ഉണ്ടായിരുന്നു, കാരണം എല്ലാവരും അറിയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഫുൾ ആലപ്പുഴയായിരുന്നു. അപ്പം അങ്ങനെ ഒരു 3 വർഷത്തോളം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ 390 സമയത്ത് BS6 ഇറങ്ങുന്നത്. BS6 പിന്നെ അപ്ഗ്രേഡ് ചെയ്യുന്നത്. ആ സമയത്തും കായംകുളത്ത് തുടങ്ങുന്നേ ഉള്ളൂ. അന്നേരം ഫുൾ ആലപ്പുഴയൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കസ്റ്റം ചെയ്ത് അങ്ങനെയാണ് അതൊരു അറൗണ്ട് ഒരു 1 ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ BS6 390 സെയിൽ ചെയ്ത്. 1 ഇയർ അല്ല, 1 ഇയർ 1.5 ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിൻ്റെ മോനെ സെയിൽ ചെയ്ത്. പിന്നെ നമ്മൾ ഇവനെ ഇറക്കി വേറൊരു ഫീലായിരുന്നു ഇവൻ കിട്ടി കഴിഞ്ഞപ്പോൾ തൊട്ട്. പക്ഷേ മറ്റവർ 2 പേരെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് പഴയ 200 ഒന്ന് ഓടിക്കാൻ പറ്റിയിരുന്നെങ്കിലോ. 390 നമുക്ക് അറിയാവുന്നതെന്ന് പറഞ്ഞാൽ പേഴ്സണലി അറിയത്തൊന്നുമില്ല, എന്നാലും പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു അന്ന് വണ്ടി എടുത്തപ്പോൾ തന്നെ. ആ ടൈമിലൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 200 അടുത്തോളം നമ്മുടെ അവിടുത്തെ ഒരു പുള്ളി തന്നെയാണ്. അതിപ്പോൾ ചപ്പളപ്പൊള ആയി അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്, കാരണം അത് ആക്സിഡൻ്റൊക്കെ ആയി. പക്ഷേ ഞാൻ ഒരുപാട് വട്ടം ആഗ്രഹിച്ചിട്ടുണ്ടാകുന്നു ഓടിക്കണമെന്ന്, ഒരു വട്ടമെങ്കിലും ഓടിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ഓക്കെ, എനിവേ അപ്പം അതിന് ശേഷം പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ഷോറൂമിലോട്ട് പോകുന്നത്. എല്ലാവർക്കും എന്നെ പരിചയം ഉണ്ടാവുമോ എന്തോ. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് നേരെ നമ്മൾ ഷോറൂമിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഇപ്പോഴും ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ് ആ വണ്ടിയുടെ ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ കാണുമ്പോഴും. അതുപോലെ തന്നെ BS6 അല്ല, നമ്മുടെ BS4 RC 390 BS3 അത് 1.5 ഐറ്റമായിരുന്നു ആ ടൈമിലൊക്കെ, ഇറങ്ങിയ ടൈമിലൊക്കെ. ആ സമയത്തൊക്കെ എനിക്ക് ഈ സൂപ്പർ ബൈക്കിനെ പോലും ഒരു പിടുത്തില്ല. സൂപ്പർ ബൈക്ക് ഉണ്ട്, എന്നാലും ഞാൻ കാണുന്നില്ല. വല്ലപ്പോഴും റയറായിട്ടൊക്കെയാണ് കാണുന്നത്. ആ ടൈമിൽ തരംഗടിയുന്ന ഐറ്റമല്ല നമ്മുടെ KTM, ആ ഒരു സെഗ്മെൻറ്റിൽ കിങ്, സിംഗിൾ സിലിണ്ടർ കിങ് എന്നൊക്കെ പറയുന്ന ഐറ്റമായിരുന്നു KTMൻ്റെ ആ ഒരു 390യും RC 390 ഒക്കെ. ഭയങ്കര ഒരു ഇതായിരുന്നു ആ ടൈമിൽ, എനിക്ക് ചത്തടക്കമായിരുന്നു. പിന്നെ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആഗ്രഹത്തിൻ്റെ അപ്പുറം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് വണ്ടി. അതും ഞാൻ എഗെയിൻ RC അതിന് ബാക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ 300 ഒരു 3 വർഷത്തോളം ഞാൻ യൂസ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ RC 390 എടുത്ത്, കാരണം അത്രയ്ക്കൊരു ഇതായിരുന്നു എനിക്കത്. ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു പൊസിഷനാണെങ്കിലും. ബാക്ക് പെയിൻ എടുക്കും, എന്നാലും ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പിന്നെ ഞാൻ എടുക്കും, അതാണ് അതിൻ്റെ ഒരു ഇത്. എന്നിട്ട് ഇപ്പോഴും ആൾക്കാരൊക്കെ അതിൻ്റെ പുറകെ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരുപാട് ബൈക്ക് ഭ്രാന്തന്മാരൊക്കെ ഉണ്ട്. ആ വണ്ടിയുടെ ആ ഒരു ഫീല് ഇതാക്കി എടുക്കുന്നത്. നടുവേന ഉണ്ടെങ്കിൽ, ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർ അതിൻ്റെ പുറകിന് പോകും. പ്രശ്നമില്ല, നടുവേന ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു അതൊന്ന് ആസ്വദിക്കുന്ന ഒരു ഫീല് അത് വേറെ തന്നെയാണ് മച്ചി. ഫൈനലി കട്ട പോസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം എന്തൊരു പോസ്റ്റാണെന്നറിയാമോ, മടുപ്പിച്ചിരുത്തി വണ്ടി കിട്ടി. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മൾ ഷോറൂമിൽ ഒരുപാട് എന്ന് വെച്ചാൽ 10:30 വന്നിട്ട് ഇപ്പോൾ സമയം 4 മണിക്കാണ് വണ്ടി സർവീസ് കഴിഞ്ഞിട്ട്. നാളെ ഓണം ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് സമയമെടുത്ത് സാധനം കിട്ടാൻ. അവിടെ ഇങ്ങനെ ഷോറൂമിൽ ഇങ്ങനെ പട്ടി പോസ്റ്റ് ഉറക്കം വന്നിട്ടാണ് വയ്യ. ഉച്ചയ്ക്കാണ് കഴിച്ചൊരു ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചപ്പോഴത്തേനും ഭയങ്കര ഉറക്കം. ഇങ്ങനെ വണ്ടി കണ്ട കുട്ടപ്പനായിട്ട് അതിൻ്റെ ക്ലീൻ തിളങ്ങുന്ന സാധനം ആയിട്ട് ഇറങ്ങി. ഇപ്പം നമ്മൾ നേരെ ഇവിടെ ലൈറ്റ് ഹൗസിൻ്റെ ഒരു സ്ഥലമുണ്ട്, ലൈറ്റ് ഹൗസ് ആലപ്പുഴ. അപ്പം അവിടെ കുറച്ചൊരു സ്പോട്ടുണ്ട്, അത്യാവശ്യം നല്ല വീഡിയോ എടുക്കാൻ പറ്റിയ സ്പോട്ട്. അപ്പം അവിടെ പോയി കുറച്ച് ക്ലിപ്സൊക്കെ എടുക്കാമെന്ന് കരുതുന്നു. എന്ന് വെച്ചാൽ ഇപ്പം അങ്ങോട്ട് പോവാണ്.
താല്പര്യമില്ലല്ലേ? വേണ്ട. ചില പെൺകുട്ടികൾ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ടഫായിരിക്കും, പക്ഷെ അടുത്ത കഴിഞ്ഞാണ്ടല്ലോ സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് പൊട്ടിക്കും. എനിക്ക് ഈ ടൈപ്പാണ് ഇഷ്ടം. ഭയങ്കര തിരക്ക്. ഇതെന്താണ്? ഓ ചേട്ടാ, എന്താ ഒരുത്തനാണ് പറഞ്ഞേ അങ്ങോട്ട് എന്താ പെതുക്കെ പൊക്കോണം അല്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്ന്. പെതുക്കെ പൊക്കോണം അല്ലെങ്കിൽ പോലീസ് പിടിക്കുമെന്ന്. ആ ഒരു തെണ്ടി ഓട്ടോക്കാരൻ അങ്ങനത്തെ പറച്ചിലായിട്ടൊരു പ്രാഗി ഇടുന്ന പോലെ ഉണ്ടായിരുന്നു. ഒരു പ്രാഗി ഇടുന്ന സീൻ. എന്താണ് ഇങ്ങനെ ആൾക്കാർ? നമ്മൾ പെരിയ വന്നത് അത് സൗണ്ട് കേട്ടെന്ന് പറഞ്ഞാൽ ഇത്ര ഇതാണ്. ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെയാണല്ലോ. കട അങ്ങ് പോണം. ഒരു മാറ്റമില്ലെന്നാണ് നമ്മുടെ നാടിന്. ഇങ്ങനെയുണ്ടോ ആൾക്കാരൊക്കെ? ഇതാണ് സ്പോട്ട്. എങ്ങനെയുണ്ട് ഡൂക്ക്? നമ്മുടെ ഡൂക്ക് ഒരു വീലി അടിക്കണ്ടേ? ഒരു വീലി നമുക്കിതിലടിക്കാം. ഡോമോനെ ഡോമോനൊരു വീലി അടിക്കാം. അയ്യോ അയച്ചു തന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് കൊല്ലുമെന്നാ ഭീഷണി. ആ സ്വരത്തിന്റെ ഭീഷണി അതാ, മനസ്സിലായിക്കണോ? ഹരിപ്പാട് ആ അത് തന്നെ. വീട്ടിൽ വന്ന് പണി തരുമെന്നാ. ഓക്കെ. നമുക്ക് പിക്കെടുക്കാം ഗൈസ്. പിക്കിലെ വീഡിയോസ് നമ്മുടെ ഹരി എന്നെ പോസ്റ്റ് ആക്കല്ലേടാ പെട്ടെന്ന്. ഓക്കെ, എന്ത് കാണിച്ചേ? ഓ ഓക്കെ, നൈസ്. അത് ഇത് ഓണാക്കാനൊന്നും ഇല്ല. ഡെമോ ഒരു മണ്ടൻ തന്നെ, ഒരു മപ്പ് തന്നെ. ഡെമോ ഒരു മപ്പ് റൈഡർ തന്നെ. മപ്പ് റൈഡർ ഡെമോൺ മപ്പ് റൈഡർ. ഇല്ല, ഇങ്ങനെ കിട്ടാൻ ഇതിലൊക്കെ സ്ക്രാച്ച് കാണല്ലോ. ഇതൊക്കെ ആരാണ്? ഞാനല്ല, ഞാൻ എടുക്കാറ് പോലും ഇല്ല ഞാൻ. എന്നാ ഓണായി. ഡെമോൺ മപ്പ് റൈഡർ സ്റ്റാറ്റസ് ആണ് അല്ലേ? കമൻസ്. ആ പോയിട്ട് എന്നെ ഇപ്പോൾ പോലീസ് പിടിച്ചിട്ടേ മോനെ. ബസ് സ്റ്റേഷനിലോട്ടോ, നമുക്ക് നാളെ പോവാം. അങ്ങോട്ടാ പോണ്ട്. താക്കോലെന്ത്? താക്കോല് കാണുന്നില്ല. വണ്ടി തന്നെ ഇരിക്കുന്നു. കൊള്ള ഡെമോനെ
അതോണാക്ക ഡോണെ എന്നെ നോക്കിക്കോണേ, എന്നെ കാണാൻ പോലീസ് പിടിച്ചത് നിങ്ങൾ വരണേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരും ഇല്ല. എൻ്റെ ബുക്കും പേപ്പറും എല്ലാം ഇതിൻ്റെ അകത്ത്. ആ ഇതിൽ റെക്കോർഡായില്ല. അപ്പം റെക്കോർഡാ കേട്ടാ, നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക്, വേറെ ആരും ഇല്ല. ഇപ്പം ഇവിടെ വെച്ച് സ്റ്റാർട്ടായി കാണിക്കാൻ പറ്റത്തില്ല, പറ്റുവാണെങ്കിൽ ഞാൻ ക്ലിപ്പിൽ ആഡ് ചെയ്യാം. അയ്യോ അയ്യോ പടക്കം പൊട്ടിക്കും അവിടെ ഓണ പരിപാടിക്ക്. പടക്കം ഒന്നും അല്ല, അങ്ങോട്ട് പറ്റുന്നില്ല, എനിക്കൊരു ഭയം. ആൾക്കാർ സോ ഗൈസ്, ഇതൊക്കെ ജസ്റ്റ് ഒരു ഫണ്ണായിട്ടാണ് എടുക്കുന്നത്, ചുമ്മാ ഒരു പട്ടിഷോയാണെന്ന് നിങ്ങളൊന്നും കരുതല്ലേ. ജസ്റ്റ് ഒരു ഫൺ, അത്രേ ഉള്ളൂ, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. എന്തോ ഫീലാന്നറിയാം, ഒന്നും പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഒമാതിരി ഒരു എന്താ പറയാ, ഒന്നും ഇല്ല പറയാൻ. അത് ഓടിച്ചാൽ തന്നെ മനസ്സിലാക്കണം. കാറ്റ് പിടിക്കുന്നുണ്ട് ഗൈസ്, കാറ്റ് പിടിക്കുന്നുണ്ട്. ഒന്നോ എൻ്റെ മേ കാറ്റ് പിടിക്കുന്നുണ്ട് ഗൈസ്, കാറ്റ് പിടിക്കുന്നുണ്ട്. എനിക്കൊരു പേടി, ഉള്ളിൽ ഭയങ്കര ബൂം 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 പോലെ. അയ്യോ no. സോ എനിവേ, നമ്മുടെ ഇന്നത്തെ ഒരു വ്ലോഗും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. അപ്പം നാളെ ഓണമാണ്. സോ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ വരുന്നത്, എന്നാലും ഇരിക്കട്ടെ. സോ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം, കീപ് സപ്പോർട്ടിങ്. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ. സോ ഗൈസ്, എൻജോയ് ആൻഡ് ലവ് യു ഓൾ. ടാറ്റാ, ബൈ ബൈ. Police.